Hi, hello friends. Welcome to our channel Furniture and Appliances KL32. ഞാൻ രീഷ്മ ദിബു. ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് മൈക്രോവേവ് ഓവനുകളെയാണ്. നമ്മളെല്ലാവരും വിചാരിച്ചിട്ടില്ലേ ഈ ലോക്ക്ഡൗൺ കാലത്ത് നമുക്കൊരു മൈക്രോവേവ് ഓവൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കുക്കീസോ കേക്കോ ഗ്രിൽഡ് ചിക്കനോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു എന്ന്. നമുക്കിന്ന് മൈക്രോവേവ് ഓവനുകളെക്കുറിച്ച് വിശദമായി നോക്കാം. മൈക്രോവേവ് ഓവനുകൾ പ്രവർത്തന രീതിയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും 3 തരത്തിലാണുള്ളത്. ഒന്ന് മൈക്രോവേവ് മാത്രമുള്ളവ, 2 ഓവൻ ടോസ്റ്റർ ഗ്രിൽ അഥവാ OTGകൾ, 3 കൺവെൻഷണൽ ടൈപ്പ്, അതായത് മൈക്രോവേവും ബേക്കിങ്ങും അതേസമയം ഗ്രില്ലിങ്ങും ഉള്ളവ. മൈക്രോവേവ് മാത്രമുള്ള ആദ്യത്തെ ടൈപ്പിൽ നമുക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ ചൂടാക്കി ഉപയോഗിക്കാം. ഇവയ്ക്ക് പൊതുവെ വില കുറവാണ്. രണ്ടാമത്തെ ടൈപ്പായ OTGകളിൽ നമുക്ക് ഓവൻ ടോസ്റ്റർ ഗ്രില്ലെന്നാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാം, ഗ്രില്ല് ചെയ്യാം, അതുപോലെ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്തും എടുക്കാം. അവയ്ക്ക് സാധാരണ മൈക്രോവേവുകളേക്കാളും കുറച്ചുകൂടി വിലയുണ്ട്. ഇനി അടുത്ത ടൈപ്പായ കൺവെൻഷണൽ ടൈപ്പിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഫങ്ഷൻസും ചെയ്യാൻ പറ്റും. അവയ്ക്കാണ് പൊതുവെ വിപണിയിൽ വില കൂടുതൽ. സാധാരണയായി 20 ലിറ്റർ മുതലുള്ള മൈക്രോവേവ് ഓവനുകളാണ് വിപണിയിൽ ഉള്ളത്. ഇപ്പോൾ മൈക്രോവേവും ഗ്രില്ലും കമ്പൈൻഡ് ആയിട്ടുള്ള ഓപ്ഷനായിട്ടുള്ള ഓവനുകളും ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ലോക്ക്ഡൗൺ പീരീഡിൽ ഞാൻ വീട്ടിൽ പിസയും അതുപോലെ കേക്കും ഒക്കെ ബേക്ക് ചെയ്തിരുന്നു. ഞാൻ നിങ്ങൾക്കായിട്ട് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ഗ്രില്ല് ചെയ്യാനും ബേക്ക് ചെയ്യാനും പിസ ഉണ്ടാക്കാനും ഒക്കെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. എല്ലാ വീടുകളിലും ഉള്ളതുപോലെ അധികം വിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ മൈക്രോവേവ് ഓവനുകളും എല്ലാ വീടുകളിലും ഒരവശ്യ ഘടകമായി മാറും. നിങ്ങൾ വീട്ടിലെ അടുക്കളയിൽ മിക്സിക്കും ഫ്രിഡ്ജിനും പവർ പോയിന്റ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ മൈക്രോവേവ് ഓവനുകൾക്ക് കൂടി ഒരു പോയിന്റ് തീർച്ചയായും ഇടണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദിസ് ഈസ് രീഷ്മ ദിബു, NV ഫർണിച്ചർ ആൻഡ് ട്രേഡേഴ്സ്, ചേർത്തല. ബൈ. NV, simply the best value furniture.